സോ അപ്പോൾ നമുക്കിനി ചോക്കോ ചിപ്സ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അമൂലിൻ്റെ മിൽക്ക് കോമ്പൗണ്ടാണ്. അതിന് ഏകദേശം 500 ഗ്രാമിന് ഏകദേശം 125 രൂപ വില വരുന്നുള്ളൂ. ഞാനിവിടെ ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. അടിയിലത്തെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കുക, എന്നിട്ട് മുകളിലൊരു ബൗൾ വയ്ക്കുക. അടിയിലത്തെ വെള്ളം നമ്മുടെ മുകളിലത്തെ ബൗളിൻ്റെ താഴെ തട്ടാൻ പാടില്ല, എന്നാൽ നമുക്ക് ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റായി വരത്തില്ല. സോ നമുക്ക് ഇനി ഇത് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഇപ്പോൾ മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് നമുക്ക് ബട്ടർ പേപ്പറിലൊന്ന് ഡ്രിപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. സോ അതുപോലെ ഞാൻ ബട്ടർ പേപ്പർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഇതിങ്ങനെ എല്ലാം ഡ്രിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ സെറ്റാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹോം മെയ്ഡ് ബട്ടർ പേപ്പറിലായാൽ പോലും ഇത് നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. സോ അപ്പോൾ നമുക്കിനി ഇത് ഇളക്കിയെടുക്കാം, കാണിച്ചു തരാം.